ഡൽഹിയിലെ ചരിത്രപ്രധാനമായ രാംലീല മൈതാനത്തിന് സമീപമുള്ള തുർക്ക്മൻ ഗേറ്റിലെ സയ്യിദ് ഫൈസിലാഹി മസ്ജിദിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിലാണ് കഴിഞ്ഞ ദിവസം ബുൾഡോസറുകൾ കയറിയിറങ്ങിയത്. കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനാണെന്ന പേരിൽ പുലർച്ചെ 1:30-യോടെയാണ് നഗരസഭാ അധികൃതരുടെ നേതൃത്വത്തിൽ 30-ലധികം ബുൾഡോസറുകൾ പ്രദേശത്തേക്കെത്തിയത്. ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ ഓഫ് ഡൽഹി ഈ നടപടി സ്വീകരിച്ചത് എന്നാണ് റിപ്പോർട്ട്. മസ്ജിദിനോട് ചേർന്നുള്ള ഏകദേശം 36,400 ചതുരശ്ര അടി സ്ഥലത്തെ നിർമ്മാണങ്ങളാണ് പൊളിച്ചു നീക്കിയത്. ഇവ അനധികൃത നിർമ്മാണമാണെന്നാണ് മുനിസിപ്പൽ കോർപ്പറേഷന്റെ വാദം. പള്ളിക്ക് സമീപം അനധികൃതമായി നിർമ്മിച്ചുവെന്ന് ആരോപിക്കപ്പെടുന്ന വാണിജ്യ കെട്ടിടങ്ങൾ, താൽക്കാലികമായി നിർമ്മിച്ച ഷെഡുകളും ചെറിയ കെട്ടിടങ്ങളും പള്ളിവളപ്പിനോട് ചേർന്ന് പുതുതായി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ചില ഭാഗങ്ങളുമാണ് പൊളിച്ചു നീക്കിയത്. പള്ളിയുടെ ചുറ്റുമതിൽ, കമ്മ്യൂണിറ്റി ഹാൾ, പാർക്കിംഗ് ഏരിയ എന്നിവയും പൊളിച്ചുമാറ്റിയവയിൽ ഉൾപ്പെടുന്നു. 100 കണക്കിന് സാധാരണക്കാർക്ക് ഡൽഹിയിലെ കൊടും തണുപ്പിൽ നിന്നും അഭയം നൽകിയിരുന്ന കേന്ദ്രം കൂടിയാണ് ബുൾഡോസർ കയറിയിറങ്ങിയ മസ്ജിദിന്റെ ഭാഗമായ കമ്മ്യൂണിറ്റി ഹാൾ. വഖഫ് ഭൂമിയിലാണ് ഈ നിർമ്മാണങ്ങൾ നടത്തിയത് എന്നാണ് മസ്ജിദ് ഭാരവാഹികളുടെ വാദം. അതിനാൽ തന്നെ സർക്കാർ നടപടിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനും മസ്ജിദ് കമ്മിറ്റി തീരുമാനിച്ചു. ചരിത്രരേഖകളിൽ 18-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടതാണെന്ന് പറയുന്ന ഇലാഹി മസ്ജിദ് മുഗൾ ഭരണത്തിന്റെ അവസാന കാലഘട്ടത്തോടനുബന്ധിച്ച് പണി കഴിപ്പിച്ചതാണെന്നും പറയുന്നുണ്ട്. സയ്യിദ് ഫൈസിലാഹി എന്ന വ്യക്തിയാണ് ഈ മസ്ജിദ് പണി കഴിപ്പിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ട്. പഴയ ഡൽഹിയുടെ ചരിത്രപരമായ ഭൂമികയിൽ വലിയ സ്ഥാനമുള്ള ഈ മസ്ജിദിൽ മുഗൾ വാസ്തുവിദ്യയുടെ ചില പ്രത്യേകതകളും കാണാനാകും. വലിയ മിനാരങ്ങളും മിനുസപ്പെടുത്തിയ കല്ലുകളും ഈ മസ്ജിദിന്റെ ഭംഗി കൂട്ടുന്നു. ബുൾഡോസറുകളുമായി എത്തിയ സംഘത്തെ പ്രദേശവാസികൾ തടയാൻ ശ്രമിച്ചതോടെയാണ് സംഘർഷം രൂപപ്പെട്ടത്. ഇത് കല്ലേറിലും സംഘർഷത്തിലും കലാശിച്ചു. 5 പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിക്കുകയും ചെയ്തു.